हलो फ्रेंड्स वीडियो वीडूम स्वागत इट्स मी लिंडो वेलकम बैक टू मई यूट्यूब चैनल लिटिल अक्वाफिश। अब इन वीडियो गोल्ड फिशे वलर्तवर अलर्तन आग्रह वे अब गोल्ड फिश फिश अब ना मीनि क्यों पर ना मनस फिशा गोल्ड फिश अलग फिशे स्ने व्यक्ति वलर्ती फिशं कूड़ा गोल्ड फिश अब मार्केट ना वे कुछ किशं कूड़ा गोल्ड फिश। अब इन नाम नोक गोल्ड फिशे ना रीती वलर्ता अब ना गोल्ड फिशे कड़ी मेड़ी वह पेट चतु अब एल्लोर कुछ ना गोल्ड फिशे मेड़ी पेट चतु टैंक फ्री आईट कू। अब इन या कुछ टिप्स आिक्स नि फोलो ना रीती फिशे वलर्ती साधी। फ्रेंड्स अब ए फिश वल टैंक या इधर फिश वल टैंक कटो अब का साधी इतम सिस्टी अब अरुद सेंटीमीटर नील ऐसे पत् इत सेंटीमीटर पकड़ टैंक अब इन वैलिए प्रईस क्यों अब इंटर वलर्त फिशन पर गोल्ड फिशन मूंण अब इंटे रीसन मूंण या वलर्त रीसन या नि विचार इवन इत्र वैलिए सैटपाइट पर इंटर मूं गोल्ड फिश मत वलर्तीवन इत्र वलुदायटें विचार अब इंटे रीसन या निर अब ना रीती पीड़ी कम या टांग मूं गोल्ड फिशे वलर्तर रीसन निरा सत्यम पर या मूं गोल्ड फिश अल ईर टांग मेड़ी ना गोल्ड फिशे मेड़ा अंतर फिश चतुपो अदाल गोल्ड फिशिटे कूड़े त गोल्ड फिश मेड़ी पशे और गोल्ड फिश इच्छी प्रत्येक गोल्ड फिश आज कलर वेरे या सैडिल अंतर फोटो इटक कल अब अगले आ और गोल्ड फिशन इंटे कूड़े ईर टांग मूं कूड़े अंटे ओडिक कड़ी ग्लोबिले मी अगर मैटी आ वाटर पीड़ाणो एल और गोल्ड फिश फुले और एनर्जी इला लेवल अब कोल एनर्जी ऐसी मूल के पई फिल्टर इटे कैरी अगे आर गोल्ड फिश अगे आोल्ड फिशे मी यावर टांग ओड़ अगे आ गोल्ड फिश चतुपी अब अगर आोल्ड फिश चतुपय अच्छी कूड़े प्रत्येक और गोल्ड फिश इचि कलर क्यों वेरे अब अदाणोट ओड़ी रीसणों बट ईर मू गोल्ड फिशे वलर्तीस अब ईर मसम रीती प्रश्न क्यों तेज रे वो ते गोल्ड फिश मेल फुड को फुड को वी अब मेल निकम अब ना फुड को वैलिए कुमें फिल्टर निर्बंधाटो फिल्टर निर्बंध फिल्टर उपायु गोल्ड फिश चतु अर वाली टांग कूड़ा आय कम गोल्ड फिश उपाय चतु इन निर्चे क्यों या नि श्रद्धि कब इन या गोल्ड फिश अगर इत्रो एनर्जी कहान अब ईर गोल्ड फिशे या वांगिया प्राइस ऐसे 35 रूपये गोल्ड फिशे वैलिए वलिपन पर ऐसे कुं मीन तेरह मूं गोल्ड फिश अब इंटे इत्रो हेलती कीसन पर नाम टांग कौ का साधी ऐसम मुकालोम वाटर मेचू अब मुकालोम वाटर मेचो अब फुलाल क्यों अब नामित्रू अब नामिंक कौ का साधी ना पन्म ईर फिल्टर वर्किंग ना पन्कूर ईर फिल्टर वर्कट अथवा करंट पर करंट नमुक वर्क पेट अगे करंटी वैलिए कुमार ना पन्न मणिकूर् वर्कू अब इन ऑक्सीजन क्यों वाटर वाटर नोकू अद ना रीती वलरा पटू ईर टांग मीसन इवे श्रद्धि का नामिंक कलो क्यों चेड़ो वैचा अब निपड़ी इवन इन इंटर कलो चेड़ो वैकाद कारण अद या इंटे कल चेड़ी अब कल एल या वैचार मणल वे या मणल तड़ी एल इंटर वैचार पशे इतना वच प्रश्न ई फिल्टर और उपयोग ईर ऑक्सीजन को वाटर क्लीन आव सत्यम पर वाटर क्लीन आव इवड़े वाटर ऋटिंग वरूमात्रु इवे ना कल कह फिशि वेस्ट ईर कल तड़ी ഒരു കല്ലിൽ തടഞ്ഞിട്ട് ഫിൽട്ടറിലേക്ക് കേറത്തില്ല ഇപ്പോ നിങ്ങൾ നോക്കിയാൽ 1 മന്ത് ആയിട്ട് ഇതിന്റെ അടിയിൽ വേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കി നിങ്ങൾ കണ്ടോ
വേസ്റ്റ് ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴുള്ള വേസ്റ്റ് ഒക്കെ അത് കണ്ടോ, ഇവിടെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, അതെല്ലാം ഈ ഫിൽട്ടർ വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ വലിയതായിട്ട് വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കണ്ടോ. അപ്പോൾ ഇതിൻ്റെ അത് വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ വളർത്തുക, ഗോൾഡ് ഫിഷിനെ വളർത്തുമ്പോൾ അടിയിൽ കല്ലിടാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയ കാര്യം. പിന്നെ ഈ ഒരു വെള്ളത്തിൽ ഉപ്പിടണം. ഉപ്പ് ഏകദേശം ഇത്രയും വെള്ളത്തിൽ ഞാനിടുന്ന ഒരു 2 ടീസ്പൂണൊക്കെ ഉപ്പ് കലക്കി ഒഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ലിക്വിഡ്. എന്നോട് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ലിക്വിഡിൻ്റെ കാര്യം പറയുമ്പം ഇത് ഏതാ ലിക്വിഡ്, ഇതെന്തുവാ സംഭവം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങളുടെ അടുത്തുള്ള എല്ലാ ഷോപ്പിലും ഫിഷ് ഷോപ്പിലും കിട്ടുന്ന ഒരു ലിക്വിഡാണ്. ഇതൊരു മരുന്നാണ്, പെട്ടെന്നൊന്നും ഫിഷുകൾക്ക് രോഗമൊന്നും വരാതിരിക്കാനുള്ള ഒരു മരുന്നാണ്. ഇത് ഒരു 2 ഡ്രോപ്പൊക്കെ ഒഴിച്ചാൽ തന്നെ നമ്മുടെ വാട്ടർ ഫുള്ള് ബ്ലൂ കളറാകും. അപ്പോൾ അതിനുവേണ്ടിയാണ്, ഇതൊരു മരുന്നാണ്, അല്ലാതെ ചുമ്മാ ഒരു കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയല്ല. അപ്പോൾ ഇത് ബ്ലൂ കളറാണ്, ഇതിൻ്റെ യെല്ലോ കളറും നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ നമ്മൾ രാവിലെ ഗോൾഡ് ഫിഷിന് രാവിലെ മാത്രം ഫുഡ് കൊടുക്കുക, അല്ലെ എപ്പോഴും ഫുഡ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഗോൾഡ് ഫിഷിന് രാവിലെ മാത്രം ഫുഡ് കൊടുക്കുക. ഇപ്പോൾ ഫുഡിൻ്റെ പെട്ടി കണ്ടപ്പോൾ അതുങ്ങൾ എല്ലാം കൂടെ കൂട്ടത്തോടെ വന്നിപ്പോണ്ട്. അപ്പം രാവിലെ മാത്രം ഫുഡ് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ അത് ഗോൾഡ് ഫിഷിന്. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്ലുപ്പ് ഇടുക, ഈ ലിക്വിഡ് നിർബന്ധമായിട്ട് ഒഴിക്കുക, ഏകദേശം ഒരു 2 ഡ്രോപ്പൊക്കെ ഒഴിക്കുക. പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം, ഈ 3 ഗോൾഡ് ഫിഷിനെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഈ ഒരു ഗോൾഡ് ഫിഷിൻ്റെ ദേഹത്ത് എന്തെങ്കിലും പ്രാണിയോ അല്ലാതെ എന്തെങ്കിലും പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്തെങ്കിലും പാട പോലെ വരുന്നതോ കളർ ചേഞ്ച് വരുന്നതോ അല്ലെങ്കിൽ വാലിൽ വല്ല ബ്ലാക്കിൽ ഡോട്ട് വരുന്നതോ അല്ലെങ്കിൽ വൈറ്റ് ഡോട്ട് ദേഹം മൊത്തം വരുന്നതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കുക. എന്നിട്ട് അതിനുള്ള റീസൺ, അത് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഇത് കമൻറ്റ് ബോക്സിൽ പറയാം, ഞാൻ അതിനുള്ള മരുന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അതാണ് ഏറ്റവും വലിയ. അതായത് രോഗം, നമ്മൾ ഫിഷിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ രോഗം വരും. രോഗം വന്നിട്ട് ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഫിഷ് ചത്തു. ഈ ഒരു ഗോൾഡ് ഫിഷിനെ കണ്ടോ, ഈ ഒരു ഗോൾഡ് ഫിഷ്, ഈ ഒരു ഗോൾഡ് ഫിഷിന് ദേഹത്തൊരു ചെറിയൊരു ജീവി ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു പ്രാണി, അതായത് രക്തം കുടിക്കുന്നൊരു പ്രാണിയാണ്. ആ ഒരു പ്രാണിയെ എടുത്ത് കളഞ്ഞൊരു വീഡിയോ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്, വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനായി ലിങ്ക് ഇട്ടുവിടാം. ഈ ഒരു ഗോൾഡ് ഫിഷാണ്. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ചോദിച്ചത് ആ ഗോൾഡ് ഫിഷ് ചത്തുപോയോ ചത്തുപോയെന്നാണ്. ഒരു കുഴപ്പമില്ല കേട്ടോ, ഏറ്റവും ഹെൽത്തി ആയിട്ട് കിടക്കുന്ന ആ ഗോൾഡ് ഫിഷാണ്. ഇതിൻ്റെ അകത്തായിരുന്നു ആ ഒരു, ഇതിൻ്റെ മേളത്ത് ചിറകിലായിട്ടാണ് ആ പ്രാണി ഇരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ ഉപ്പിട്ട് കൊടുക്കുക, രണ്ടാമത്തെ കാര്യം ലിക്വിഡ് ഒഴിക്കുക, മൂന്നാമത്തെ കാര്യം കല്ലിടാതിരിക്കുക, ഫിൽട്ടർ 12 മണിക്കൂർ ഓടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. പിന്നെ വാട്ടറിൻ്റെ വാട്ടർ ഒത്തിരി തണുക്കാൻ പാടില്ല. അതായത് അങ്ങനെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ അങ്ങനെ വീട്ടിൽ വല്ലതും തണുത്ത വാട്ടറാണെങ്കിൽ നിങ്ങളൊരു ഹീറ്റർ വാങ്ങി വയ്ക്കുക. ഹീറ്ററിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കുക, എന്നാൽ മാത്രമേ ഇതിനെയൊക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ ടാങ്കിലാണെങ്കിൽ ഹീറ്റർ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, നമ്മളൊരു ഫിൽട്ടർ മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഈ ലൈറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ലൈറ്റ് ഞാൻ വെച്ചാണ്. ലൈറ്റിൻ്റെ വലിയ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ വീടിൻ്റെ അത് അത്യാവശ്യം വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമേ ലൈറ്റ് കത്തിച്ചിട്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കുക. ഈ ലിക്വിഡ് മെയിനാണ് കേട്ടോ, ഈ ലിക്വിഡ് മെയിനാണ്. ഈ ലിക്വിഡ് നിങ്ങൾ നിങ്ങളുടെ ഷോപ്പിൽ, ഫിഷ് ഷോപ്പിൽ കിട്ടും, ഉറപ്പാണ്, എല്ലാ ഫിഷ് ഷോപ്പിലും കിട്ടും. അപ്പോൾ ഈ ഒരു ലിക്വിഡ് നിങ്ങൾ മേടിച്ച് യൂസ് ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ ഫിഷിനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിലെ ഗോൾഡ് ഫിഷിന് വല്ല രോഗങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴത്തെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ അതിനായിട്ടുള്ള റീസണായിട്ട് നമ്മളൊന്നെങ്കിൽ അതിൻ്റെ ആൻസർ നമ്മൾ പറഞ്ഞു തരും, അല്ലെങ്കിൽ നമുക്ക് അതൊരു വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇപ്പോൾ തന്നെ മീനിനെ എങ്ങനെ വളർത്തുക എന്നുള്ള ഏകദേശം ഒരു പിടിയൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കാണും. രാവിലെ ഫുഡ് കൊടുക്കുക, രാവിലെ മാത്രം ഫുഡ് കൊടുക്കുക, ഏകദേശം 2-3 പെല്ലറ്റ് ഫുഡൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ മണ്ണിരയൊക്കെ ഉണ്ടെങ്കിൽ, എർത്തുവാമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാൻ ഒരു കുഴപ്പമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കടയിൽ ചെന്ന് ഫിഷ് വാങ്ങുന്ന സമയത്ത് ഫിഷിനെ നന്നായിട്ട് നോക്കിയെടുക്കുക. ഫിഷിൻ്റെ ദേഹത്ത് പല തരത്തിലുള്ള അസുഖങ്ങളുള്ള ഫിഷുകളുണ്ട്, അപ്പോൾ അത് നിങ്ങൾ നോക്കിയെടുക്കുക. പിന്നെ നിങ്ങൾ ഫിഷ് ടാങ്കിൽ നോക്കുമ്പം ഒരു 30 ഫിഷ് ഉണ്ടെന്ന് വിചാരിച്ചു, അപ്പോൾ അതിൻ്റെ അകത്ത് 2 ഫിഷിന് രോഗമുണ്ട്, ബാക്കി 1 ഫിഷിന് രോഗമില്ല. അത് നിങ്ങൾ വാങ്ങരുത്, അങ്ങനെയുള്ള ഫിഷുകളെ വാങ്ങരുത്. കാരണം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന ശേഷമായിരിക്കും ആ ഒരു രോഗം വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ചെറിയ പ്രാണി പോലൊരു ജീവിയെ കണ്ടായിരുന്നെന്ന്, അതും കടയിൽ നിന്ന് മേടിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. വീട്ടിൽ വന്ന് 2 ദിവസം കഴിഞ്ഞാണ് ആ ഒരു പ്രാണി ശരീരത്തിൽ വന്ന്, അങ്ങനെ ഞാൻ എടുത്ത് കളഞ്ഞു. എടുത്ത് 2 എണ്ണം ഉണ്ടായിരുന്നു, 2 എണ്ണത്തിന് കൊന്നാണ് കളഞ്ഞത്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ആവശ്യമുള്ളവർ അതും കൂടെ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം നല്ല രീതിയിൽ പിടി കിട്ടും. പിന്നെ ഗോൾഡ് ഫിഷിനെ വളർത്തുന്ന സമയത്ത് വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്നോട് ചോദിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, നിങ്ങൾക്ക് അതിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ട് കാണുന്ന ബെല്ലൈക്കണം കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.